ഗുഡ് മോർണിംഗ്. ഗ്രീറ്റ് ഇൻ ജീസസ് നെയിം. അപ്പോൾ പിശാചിൻ്റെ തന്ത്രങ്ങളെ തിരിച്ചറിയാത്തവരല്ലല്ലോ എന്ന് പൗലോസ് പറയുമ്പോൾ ഞാൻ ഒരു 3-4 പിശാച് എങ്ങനെയാണ് നമ്മുടെ ജീവിതത്തിൽ ക്ലെയിം വരുന്നത് പറയാം. 1, നമ്മുടെ പാപ സ്വഭാവം. 2, അന്ധകാരത്തിൽ നടക്കുക എന്ന് പറഞ്ഞാൽ അന്ധകാരത്തിൻ്റെ പ്രവൃത്തികൾ ചെയ്യുക. അന്ധകാരത്തിൻ്റെ പ്രവൃത്തി എന്ന് പറഞ്ഞാൽ ഈ ലോകത്തിൻ്റെ പാറ്റേണിലുള്ള പല നമുക്ക് പ്ലഷർ തരുന്ന അല്ലെങ്കിൽ ജഡത്തിന് സന്തോഷം തരുന്ന പല കാര്യങ്ങളും. അതിലൊന്നാണ് മദ്യപാനം. അത് ഒന്ന് പോയിന്റ് ഔട്ട് ചെയ്തുള്ള അങ്ങനെ പല കാര്യങ്ങളുണ്ട്. അത് നമുക്കറിയാം. അവരുടെ ജീവിതത്തിലുള്ള ആ അന്ധകാരത്തിൻ്റെ പ്രവൃത്തി എന്താണെന്നുള്ള പരിശുദ്ധാത്മാവ് നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ നമുക്ക് ഡിസേൺ ചെയ്യാൻ പറ്റും. അപ്പോൾ അതിങ്ങനെ നമ്മൾ വീണ്ടും അതിൽ തന്നെ പോവുകയാണെങ്കിൽ എപ്പോഴും പിശാചിൻ്റെ ക്ലെയിം ഉണ്ടാവും. നമുക്ക് പിശാചിൻ്റെ മേലെ അതോറിറ്റി കിട്ടത്തില്ല. കാരണം പിശാച് വലിയ അപവാദി എന്നാണ് പറയുന്നത്. ചെയ്തില്ലേ പോലെ അപവാദം പറയുന്നത്. അപ്പോൾ പിന്നെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ പിന്നെ നമുക്ക് എങ്ങനെ അധികാരം കിട്ടുന്നത്? അതാ ഒരിക്കൽ ഈ പൗലോസും ഒക്കെ പിശാചിനെ പുറത്താക്കുന്ന കണ്ടിട്ട് പത്രോസൊക്കെ ചെയ്യുന്നുണ്ട്. ഒരാൾ ഒരു മന്ത്രവാദി സ്കേവ എന്ന് പറഞ്ഞ അങ്ങനെ എൻ്റെ ഒരു ഓർമ്മ. സ്കേവയുടെ മക്കൾ അവർ 7 പേര്. അവർ ഈ മന്ത്രവാദമൊക്കെ ചെയ്യുന്ന ആൾക്കാരായിരുന്നു. അവർ 7 പേരുണ്ടായിരുന്നു. അവരൊരിക്കൽ അവരുടെ ജീവിതത്തിൽ ഒരു വിശുദ്ധിയൊന്നുമില്ല. അവർ കർത്താവിനെ അങ്ങനെ സ്വീകരിച്ചിട്ടില്ല. അവർ ഈ ദുർമന്ത്രവാദം നടക്കുമ്പം ഈ പൗലോസും പത്രോസും ഒക്കെ പിശാച് വിട്ടുപോകുമെന്ന് പറയുമ്പോൾ ഭയങ്കര അത്ഭുതം നടക്കുന്നവർ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇവരത് എന്നാ ചെയ്തു? ഇവർ ഡയറക്റ്റ്ലി ഒന്ന് അപ്ലൈ ചെയ്തു. അവർ അടുത്ത ഒരാളെ കണ്ടുകൊണ്ട് ഒരു പിശാച് ബാധിച്ചതിനെ കണ്ടു പറഞ്ഞു, പൗലോസ് പ്രസംഗിക്കുന്ന നസറേനായ യേശുവിൻ്റെ നാമത്തിൽ വിട്ടുപോകുമെന്ന് പറഞ്ഞു. അപ്പോൾ ഈ പിശാച് സംസാരിക്കും കേട്ടോ, നല്ല ഒന്നാന്തരമായിട്ട് റിപ്ലൈ ചെയ്യും. പിശാച് ഉടനെ ചോദിക്കുക, നസറേനായ യേശുവിനെ എനിക്കറിയാം, പൗലോസിനെ എനിക്കറിയാം, പക്ഷെ നീ ആയില്ല എന്ന് പറഞ്ഞാൽ നിനക്കെന്താ അധികാരം നീ നാമം എടുക്കാൻ? നിന്റെ ജീവിതത്തിൽ വിശുദ്ധിയില്ല, അല്ലെങ്കിൽ നിനക്ക് അതിനുള്ള അതോറിറ്റി ഇല്ല. കാരണം നിന്റെ പാപ സ്വഭാവമാണ്. നിനക്കെന്താ അധികാരം? എന്നിട്ട് എന്നെ ചെയ്യുന്നറിയോ? ഈ ഒരു മനുഷ്യൻ, അതായത് ഈ പിശാച് ബാധിച്ചൊരു മനുഷ്യൻ ഈ 7 പേരെ എടുത്തിട്ടങ്ങ് ഗുമ്മി അവസാനം തുണി പോലും ഇല്ലാതെ ഈ 7 കൂടെ ഓടിപ്പോയെന്ന് വചനം പറയും. അധികാരം അത് ആ വെളിച്ചത്തിൽ നടക്കണം. അല്ലെങ്കിൽ കർത്താവുമായിട്ട് വ്യക്തിപരം നമ്മൾ പെർഫെക്ഷനെ കുറിച്ചെല്ലാം പറയും. കർത്താവ് തന്നൊരു പെർഫെക്ഷൻ ഉണ്ട്. ഒരു ക്ലിയർ കോൺഷ്യൻസോടെ നടക്കുമ്പോൾ പിശാചിന് നമ്മുടെ മുന്നിൽ ഒരു അധികാരമില്ല. അല്ലെ നമ്മൾ എതിർത്താൽ പോകാൻ പറഞ്ഞാൽ പോയേ പറ്റത്തുള്ളൂ. പിന്നെ ഞാൻ പറഞ്ഞു വന്നത് എങ്ങനെയാണ് കയറുക? അപ്പോൾ ചില രഹസ്യ പാപങ്ങൾ കാണും, പുറത്താർക്കും കാണത്തില്ല. ചിലപ്പോൾ ക്ഷമിക്കാൻ കാണും, പലരോട് തീരാത്ത കയ്പ്. ചിലപ്പോൾ അമ്മായിമ്മയ്ക്ക് മരുമോളോട്, മരുമോക്ക് അമ്മായിമ്മയോട്, അല്ലെ പണ്ടെന്തെങ്കിലും ചെയ്തതിൻ്റെ കാര്യത്തിൽ, അല്ലെ ചില ബന്ധുക്കളോട്, അല്ലെ ചില അയൽക്കാരോട് തീരാത്ത കയ്പ്. ബാക്കിയെല്ലാം ചെയ്യും, അതൊക്കെ എല്ലാവരും. പക്ഷെ ഇവരോട് എനിക്ക് ക്ഷമിക്കാൻ പറ്റത്തില്ല ബ്രദറെ, അതെന്നോട് പറയില്ല ബ്രദറെ. പിശാചിന് ഇടപെടുക്കുക, ഓർത്തോണം. അപ്പോൾ പിശാചിന് ഇടപെടുക്കണോ അത് കർത്താവ് പറയുന്നത് കേൾക്കണം, അല്ലെങ്കിൽ കർത്താവിന് സ്ഥാനം കൊടുക്കണം. പരിശുദ്ധാത്മാവ് ദുഃഖിച്ചുകൊണ്ടിരിക്കുക കേട്ടോ, ഓർത്തോണം. എവിടെയെങ്കിലും എന്തെങ്കിലും നമുക്ക് പറയാൻ എളുപ്പമാണ്, ക്ഷമിച്ചായിരുന്നൊക്കെ പറയാൻ എളുപ്പമാണ്. ഇത് പറയുമ്പോൾ എൻ്റെ ഹൃദയത്തിലോട്ട് 1-2 വ്യക്തികൾ വരുന്നുണ്ട്. ഞാനത് പറയുന്നില്ലായിരുന്നു. എനിക്കറിയാം, ഞാൻ അവരോടൊക്കെ സംസാരിക്കുന്നത് പരിശുദ്ധാത്മാവിനോട് പറ, പരിശുദ്ധാത്മാവേ എന്നെ സഹായിക്കുക. കാരണം ഞാൻ ആ ഹൃദയത്തിൽ കയ്പ് വെച്ചുകൊണ്ടിരിക്കുന്നിടത്തോളം കാലം അവിടെ പിശാചിനൊരു ക്ലെയിമുണ്ട്, അല്ലെങ്കിൽ ഒരു എൻട്രി ഞാൻ കൊടുത്തിട്ടിരിക്കുക. എപ്പോൾ വേണമെങ്കിൽ കയറി ഇറങ്ങാൻ. നമ്മൾ യൂദാസിൻ്റെ ജീവിതത്തിൽ നോക്കിക്കഴിഞ്ഞാൽ അറിയാം. യൂദാസിനെ കുറിച്ച് പറയുന്നത് പിശാച് ആ അപ്പം മുക്കി കർത്താവിൻ്റെ വായിൽ വെച്ച് കൊടുത്ത ആ സമയത്ത് തന്നെ അവൻ്റെ ഉള്ളിൽ പിശാച് കയറി. എന്ന് പറഞ്ഞാൽ പിശാചിന് ഒരു പെർമിഷനും വേണ്ട. അത് അവൻ്റെ ജീവിതത്തിൽ പാപസ്വഭാവം ഉണ്ടായിരുന്നുകൊണ്ട്, അല്ലെങ്കിൽ അവൻ അടിച്ചു മാറ്റുന്നവനായിരുന്നുകൊണ്ട് അവൻ്റെ ജീവിതത്തിൽ ക്ലെയിമുണ്ട്. എന്ന് പറഞ്ഞ പോലെ നമ്മൾ ഒരു ക്ഷമിക്കാത്ത ഒരു വ്യക്തി ഉണ്ടെങ്കിൽ ഓർത്തോണം, അവിടെ ഒരു ക്ലെയിമാണ്. അതിപ്പോൾ എത്ര സീരിയസ് ആണെങ്കിലും ശരി, ലോകപ്രകാരം വിചാരിച്ചു കഴിഞ്ഞാൽ നമുക്കത് പറയാൻ പറ്റും, ക്ഷമിക്കാനൊന്നും പറയാൻ പറ്റും. കാരണം അവർക്കേ അറിയത്തുള്ളൂ അവരുടെ സാഹചര്യം, അവരെന്താ അനുഭവിച്ചെന്നുള്ളത്. അത് പൂർണ്ണമായിട്ട് ഉൾക്കൊള്ളുകൊണ്ട് തന്നെ ഞാൻ പറയാം, പരിശുദ്ധാത്മാവിൻ്റെ സഹായത്തോടെ. നമ്മൾ നത്തിങ് ഈസ് ഇമ്പോസിബിൾ വിത്ത് ദ ലോർഡ് ആൻഡ് നത്തിങ് ഈസ് ടു ഹാർഡ് ഫോർ ഹിം. ആദ്യം ഒരു ആഗ്രഹം, കർത്താവേ എനിക്കതിൽ നിന്ന് പുറത്തു വരണം. എനിക്ക് ആരോടും ഒരു പക വേണ്ട, ആരോടും ഒരു കയ്പ് എൻ്റെ ഹൃദയത്തിൽ വേണ്ട. അവർ ചെയ്തതിന് അവർക്ക് ദൈവം പ്രവർത്തിക്കട്ടെ. പ്രതികാരം കർത്താവിനുള്ളത്, അത് കർത്താവിന് വിട്ടുകൊടുത്തിട്ട് നീതിയോടെ ന്യായം വിധിക്കുന്നവനെ ഏൽപ്പിക്കുക. ഞാൻ കുറേ വർഷം മുമ്പ് എന്നെ ഒരാളെ ഭയങ്കരമായിട്ട് ഉപദ്രവിക്കാൻ തുടങ്ങി. അപ്പം എനിക്ക് തിരിച്ചു ചെയ്യാൻ എനിക്കറിയാൻ വേണ്ടിയിട്ടല്ല, പക്ഷെ ഞാനൊരു ദൈവത്തിലാണെന്നുള്ള ബോധ്യം എനിക്കുണ്ട്. ഞാൻ കർത്താവേ നീതിയോടെ ന്യായം വിധിക്കുന്നവൻ അങ്ങനെ ഞാനത് ഏൽപ്പിക്കുക, അങ്ങനെ ഫലമേൽപ്പിക്കുക, അതിനെ ഡീൽ ചെയ്യണം. നല്ല ബെസ്റ്റായിട്ട് ഡീൽ ചെയ്യും. നല്ല ബെസ്റ്റ് എന്ന് പറഞ്ഞാൽ ബെസ്റ്റായിട്ട് ഡീൽ ചെയ്യും. അപ്പോൾ ഈ ഒരു തിരിച്ചറിവുകൊണ്ടാണ് കർത്താവിനൊന്ന് നമ്മളോർക്ക് നമുക്ക് എങ്ങനെ പറ്റുമത്, എങ്ങനെ മറക്കാൻ പറ്റും? നമ്മൾ കണ്ണടിക്കുന്ന നമ്മുടെ ചിന്തകളിലോട്ട് അതാ വരുന്നത്. പക്ഷേ ഞാൻ പറയാം, പരിശുദ്ധാത്മാവിന് ഹീൽ ചെയ്യാൻ വയ്യാത്ത ഒരു കൊണ്ടുമില്ല കേട്ടോ.
ക്ഷമിക്കാൻ വയ്യാത്ത ഒരു പാപവും. പരിശുദ്ധാത്മാവിനെ നമ്മളൊന്ന് അടുത്തറിയുക, പരിശുദ്ധാത്മാവിൻ്റെ സ്നേഹത്തലൊന്നും അറിയപ്പെടുക. കർത്താവ് ആ ക്രൂശിൽ കിടക്കുമ്പോൾ തന്നെ കുത്തി മുറിവിൽ അല്ലെങ്കിൽ തന്നെ കൊല്ലാൻ പോയവരെ കുറിച്ച് കർത്താവ് പ്രാർത്ഥിക്കുക. ഇവർ ചെയ്യുന്ന എന്താണെന്ന് ഇവരറിയുന്നില്ല, ഇവരോട് ക്ഷമിക്കണമേ. അപ്പം നമ്മുടെ ജീവിതത്തിൽ നമുക്കുണ്ടായ ദുരനുഭവങ്ങൾ ഞാൻ പറയാം, ആ വ്യക്തികളല്ല അത് ചെയ്തത്, അവരുടെ ഉള്ളിൽ പിശാച അത് കയറിയത്. അല്ലെങ്കിൽ ഒരു ക്രൂര പ്രവൃത്തി ചെയ്തിട്ടുണ്ടെങ്കിൽ അവരെ കൊണ്ട് അത് പിശാച് ചെയ്യിച്ചതാണ്. അപ്പം അവർ പിശാചിന് ഇട കൊടുത്തിരുന്നു. ആ വ്യക്തിയോടല്ല നമുക്ക് വിരോധം തോന്നുന്നത്. എപ്പോഴും ഓർത്തോണം, നമ്മളൊരാൾ ഉപദ്രവിക്കുമ്പോൾ ഭയങ്കരമായിട്ട് ഉപദ്രവിക്കും, നമ്മളെ ബുദ്ധിമുട്ടിക്കുമ്പോൾ ഓർത്തോണം, ആ വ്യക്തിയല്ല എൻ്റെ പുറകെ. നമ്മുടെ സ്വസ്ഥതകളെ, നമ്മുടെ സമാധാനങ്ങളെ, നമ്മുടെ സന്തോഷങ്ങളെ പിശാച അതിൻ്റെ പുറകെ. അപ്പം നമ്മൾ എതിർക്കേണ്ട ആ വ്യക്തിയോടല്ല, പിന്നെ ആരോടാ? പിശാചിനോട്. പിശാചിനോട് പറഞ്ഞു, യേശുവിൻ്റെ നാമത്തിനോട് കൽപ്പിക്കുക, ഇത്ര നാളും നീ എന്നെ കളിച്ചു, എന്നെ ഒത്തിരി ബുദ്ധിമുട്ടിച്ചു, ഇനി ഞാൻ സമ്മതിക്കുന്നില്ല. ബിക്കോസ് ജീസസ് ഈസ് മൈ ലോർഡ് നൗ. യേശു എൻ്റെ കർത്താവ്. ഇപ്പം പരിശുദ്ധാത്മാവിൻ്റെ സഹായത്തോടെ അതിന് പുറത്തു പോകുക, അവർ ക്ഷമിക്കുക, ഹൃദയത്തിൽ നിന്ന് ക്ഷമിക്കുക, ബാക്കി കാര്യങ്ങൾ കർത്താവ് ചെയ്തു. അപ്പോൾ നമ്മൾ ക്ഷമിക്കാതിരുന്നു കഴിഞ്ഞാൽ അസൂയ, മറ്റുള്ളവരോട് അസൂയം കുശിപ്പുണ്ടെങ്കിൽ, പിന്നെ ചില ഹൃദയത്തിൽ ചില സെൽഫിഷ് ഡിസയേഴ്സ് കാണും, ആരും അറിയാത്ത സ്വന്തം താല്പര്യങ്ങൾ. അത് കൂടുതലും ഞാൻ കണ്ടുള്ളത് ഈ ശുശ്രൂഷകർക്ക് അല്ലെങ്കിൽ മിനിസ്റ്റേഴ്സ് അല്ലെങ്കിൽ ദൈവസ്മാർക്ക് പലർക്കും കണ്ടിട്ടുണ്ട്. നമ്മൾ നന്നായിട്ട് ശുശ്രൂഷ ചെയ്യുമ്പോഴും ഹൃദയത്തിൽ ഒരു സീക്രട്ട് അജണ്ട ഉണ്ടാവും, സെൽഫിഷ് അജണ്ട. അതൊക്കെ കർത്താവ് കണ്ടുണ്ടായിരിക്കുന്നത്, കർത്താവ് അത് ഡീൽ ചെയ്യും. അപ്പം ഇതൊക്കെ കുറച്ച് എക്സാമ്പിൾസ് ആണ് പിശാചിന് കയറാനുള്ള കുറച്ച്. അപ്പം ഇത് നമ്മുടെ ജീവിതത്തിൽ പരിശോധിക്കുക, ഇങ്ങനെ ഏതിനെങ്കിലും നമ്മൾ ഇട്ടെടുത്തിട്ടുണ്ടോ? അങ്ങനെ ഉണ്ടെന്ന് പരിശുദ്ധാത്മ ബോധ്യം തരുവാണ്, അന്നേരം മാനസാന്തരപ്പെടുക. എന്നിട്ട് പരിശുദ്ധാത്മാവോട് പറയും, പരിശുദ്ധാത്മാവ് എന്നെ സഹായിക്കണം, എനിക്ക് ശക്തി തരണം, എനിക്ക് പറ്റത്തില്ല, ഞാൻ ബലഹീനനായ ഒരു മനുഷ്യനാണ്, പക്ഷെ അങ്ങയുടെ കൃപയുണ്ടെങ്കിൽ ഐ ക്യാൻ ഓവർകം, എനിക്ക് ജയാളിയാൻ പറ്റും. ബ്ലെസ്സിങ്സ്.